ഫയർ അലാം. എന്താണ് ഫയർ അലാം എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അറിയാത്തവർക്കായി ഒരു സെർട്ടൻ സ്പേസിലെ ഫയർ ഡിറ്റക്ട് ചെയ്താൽ അത് സെൻസ് ചെയ്ത് അലാം വഴി എല്ലാവരെയും അറിയിക്കുകയാണ് ഫയർ അലാം ചെയ്യുന്നത്. ഇതിലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡിറ്റക്ടേഴ്സിനെ പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. മെയിനായിട്ടും 5 ടൈപ്സ് ഓഫ് ഡിറ്റക്ടേഴ്സ് ആണുള്ളത്. ഹീറ്റ്, സ്മോക്ക്, കാർബൺ മോണോക്സൈഡ്, മൾട്ടി സെൻസർ, മാനുവൽ കോൾ പോയിന്റ് എന്നിങ്ങനെ. ഹീറ്റ് ഡിറ്റക്ടേഴ്സ് 2 തരത്തിലാണ് വർക്ക് ചെയ്യുന്നത്. മുൻകൂട്ടി സെറ്റ് ചെയ്തിട്ടുള്ള ടെമ്പറേച്ചർ വാല്യൂ എക്സീഡ് ആവുമ്പോഴും കൂടാതെ നോർമൽ ടെമ്പറേച്ചറിൽ വേരിയേഷൻ വരുമ്പോഴും ഈ അലാം റിംഗ് ആവും. ഇനി സ്മോക്ക് ഡിറ്റക്ടേഴ്സിലേക്ക് വരുമ്പോൾ 3 ടൈപ്സ് ആണുള്ളത്. അയണൈസേഷൻ, ലൈറ്റ് ഒബ്സ്ക്യൂറിംഗ്, ലൈറ്റ് സ്കാറ്ററിംഗ്. ഇതിൽ അയണൈസേഷൻ ടൈപ്പാണ് മോസ്റ്റ് സെൻസിറ്റീവ് ആൻഡ് മോസ്റ്റ് പോപ്പുലറായി യൂസ് ചെയ്തു വരുന്നത്. ഡിറ്റക്ടറിന്റെ ഉള്ളിൽ ഒരു കറന്റ് ഫ്ലോ നടക്കുന്നുണ്ടായിരിക്കും. സ്മോക്ക് ഡിറ്റക്ടറിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ഈ കറന്റ് ഫ്ലോ റേറ്റ് കുറയുകയും ഈ ചേഞ്ച് ഇൻ ഫ്ലോ ഡിറ്റക്ട് ചെയ്ത് അലാം റിംഗ് ആവുകയും ചെയ്യുന്നു. കാർബൺ മോണോക്സൈഡ് ഡിറ്റക്ടേഴ്സ്. എയറിലുള്ള കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് മെഷർ ചെയ്ത് അലാം ഓൺ ചെയ്യുന്ന ഒരു ഡിറ്റക്ടറാണിത്. കമ്പഷൻ മൂലം പ്രൊഡ്യൂസ് ആവുന്ന ഒരു പോയിസണസ് ഗ്യാസ് ആണ് കാർബൺ മോണോക്സൈഡ്. ഈ ഡിറ്റക്ടറിലുള്ള ഇലക്ട്രോകെമിക്കൽ സെല്ലാണ് കാർബൺ മോണോക്സൈഡ് ഡിറ്റക്ട് ചെയ്യുന്നത്. എന്നാൽ ഈ ഡിറ്റക്ടറിൽ കാർബൺ മോണോക്സൈഡ് അല്ലാതെ മറ്റ് സ്മോക്ക് ഓർ കമ്പഷൻ പ്രൊഡക്ട്സ് ഒന്നും ഡിറ്റക്ട് ചെയ്യുകയില്ല. ഇനി മൾട്ടി സെൻസർ ഡിറ്റക്ടറിൽ ഒപ്റ്റിക്കൽ ആൻഡ് ഹീറ്റ് സെൻസിംഗ് ഉള്ളതിനാൽ ഈ 2 ഇൻപുട്ടും ഡിറ്റക്ടറിന്റെ സർക്യൂട്ടിലുള്ള ഒരു അൽഗോരിതത്തിന്റെ ബേസിൽ പ്രോസസ് ചെയ്തതിനു ശേഷം കൺട്രോൾ പാനലിലേക്ക് കമ്പൈൻഡ് ഔട്ട്പുട്ട് കൊടുക്കുന്നു. ഔട്ട്പുട്ടിന്റെ ബേസിൽ അലാം റിംഗ് ആവുകയും ചെയ്യുന്നു. ഫയർ അലാം എന്താണെന്നും അതിൽ യൂസ് ചെയ്യുന്ന ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡിറ്റക്ടേഴ്സിനെ പറ്റിയും എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ലെറ്റ്സ് ബിൽഡ് ഇറ്റ് ബെറ്റർ. താങ്ക് യു.